every day, late at night, not okay. All I want, and I pray, all I need are some better days. Kakkasserysന്റെ മറ്റൊരു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ബാക്കി ലൊക്കേഷൻ കാണുന്ന പോലെ ഞങ്ങളിപ്പോൾ നയാഗ്ര ഫോൾസിലാണ്. ഇവിടുന്ന് ബോട്ട് ക്രൂസിന് വേണ്ടി ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് 11 മണിക്കാണ്. സോ അതുവരയ്ക്കും ജെഫിൻ സാർ വേറെ ഏതോ സ്പോട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞു. എവിടേക്കാണ് പോകുന്നത്? ഹോഷു കുതിരക്കാല് അല്ല എന്തോ ഒരു സ്ഥലം. അവിടെ പോയിട്ട് എന്താ? അവിടെ പോയിട്ട് നമുക്ക് ആ വ്യൂ ആണ്, അതാണ് ആ വ്യൂ. അതിന്റെ അടുത്ത് തൊട്ടടുത്ത് നിന്നിട്ടുള്ള വ്യൂ ആണ് അതിന്റെ. അപ്പോൾ ഞങ്ങളിപ്പോൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ക്ലോസ് വ്യൂ എടുത്ത് വെള്ളത്തിൻ്റെ അടുത്തുള്ള വ്യൂ കാണാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. പോയി നോക്കാം. അവിടെ ഇപ്പോൾ ഒരു ബോട്ട് ഓൾറെഡി കാണുന്നുണ്ടല്ലോ. അത് ബ്ലൂ കളർ റെയിൻ ജാക്കറ്റൊക്കെ അവർ ഇട്ടേക്കുന്നത്. ബ്ലൂ കളർ ജാക്കറ്റ് അത് USA ആണ്. കാനഡ സൈഡിൻ്റെ പിങ്ക് ആണ്. അതുപോലെയാണ് നമ്മുടെ ക്രൂസ് പോകുക. അതിനു വേണ്ടി സാം ഭയങ്കര റെസ്റ്റ്ലെസ് ആയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നയാഗ്രയിൽ ആദ്യമായിട്ട് വരികയാണെങ്കിൽ എന്തായാലും നമ്മൾ വണ്ടിയിൽ കാറിലൊക്കെ വരികയാണെങ്കിൽ ഫസ്റ്റ് അന്വേഷിക്കുന്നത് പാർക്കിംഗ് ആണ്. അപ്പോൾ പാർക്കിംഗ് ഇവിടെ എക്സ്പെൻസീവ് ആണ്. ഇവിടുത്തെ സിറ്റി പാർക്കിംഗ് ഒക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. ഹാഫ് ആൻ അവറിന് ഏകദേശം ഒരു $10 വരും. അതേസമയത്ത് അതായത് ഈ നയാഗ്ര ഫോൾസിനോട് ചേർന്ന് വരുമ്പോൾ തോറും പൈസ കൂടും. അപ്പോൾ അത് മിനിമം കോസ്റ്റ് $10 ആണ് ഹാഫ് ആൻ അവറിന്. പിന്നെ അങ്ങനെ കയറും തോറും ആ പൈസ കുറഞ്ഞു വരും. അതായത് ഒരു 400 മീറ്റർ ഉള്ളിലേക്ക് കയറാൻ പറ്റുകയാണെങ്കിൽ, വിച്ച് ഇസ് നോട്ട് സോ ഫാർ. അതായത് സ്കൈലോൺ ടവർ ഉണ്ട്. ആ സ്കൈലോൺ ടവറിനോട് എത്തും തോറും ആ റേറ്റ് എന്ന് പറയുന്നത് പെർ ഡേ $10 ആവും. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ഇതാണ്, പാർക്കിംഗ് വൈസായിട്ട് ചെയ്യുക. അതായത് ഫോൾസ് കാണാനുള്ള ധൃതിയിൽ ഓടിപ്പോയിട്ട് ഫസ്റ്റ് ഒന്നും കയറി പാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അത് $10 ആണ്, എക്സ്പെൻസീവ് ആണ്. നിങ്ങൾക്ക് ഒരു 200-300 മീറ്റർ നടക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വൈസ് ഐഡിയ ഈ പറഞ്ഞ പോലെ സ്കൈലോൺ ടവറിനോട് പോവുക. അവിടെ $10 കൊടുത്ത് പെർ ഡേ ഫുൾ 24 hours പാർക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്. ഇനി ഫ്രീ ആയിട്ട് 24 hours പാർക്ക് ചെയ്യാൻ ഫെസിലിറ്റി ഉണ്ടെങ്കിൽ അതാരെങ്കിലും കമ്പനി ഞങ്ങൾക്ക് പറഞ്ഞു നോക്കാം. ഇതാണ് ഞങ്ങൾ പറഞ്ഞ ഹോഷു ഫോൾസ്. ഹോഷു ഫോൾസ് അല്ല, ഹോഷു എന്ന് പറയാം. അത് തന്നെയാണ് പറയുന്നത് അറിയില്ല. പക്ഷെ ഇവിടെ വന്ന് ഒന്നും കൂടി ക്ലോസർ വ്യൂ കിട്ടിയാൽ നല്ല ഭംഗിയാണ്. ഓൾസോ ഇവിടെ ഒരു മഴ പെയ്യുന്ന ഫീലിംഗ് ആണ്. ആ വെള്ളം മുഴുവൻ ഇങ്ങനെ ഒരു സ്പ്രേയിങ് എഫക്റ്റ് ഉണ്ട് ഇവിടെ. തിരക്കിപ്പില്ല. ഞങ്ങൾ രാവിലെ നേരത്തെ എത്തി. ഇപ്പോൾ സമയം 9:30 ആവുന്നുള്ളൂ. ഞങ്ങൾ 8 മണിക്ക് തന്നെ ഇവിടെ എത്തി. അതുകൊണ്ട് തിരക്കില്ല. കുറച്ച് കഴിയുമ്പോൾ ഇവിടെ നല്ല ബിസി ആയി തുടങ്ങും. അപ്പോൾ ഞങ്ങളുടെ ബോട്ട് ട്രിപ്പ് 11 മണിക്കാണ്. അപ്പോൾ ഞങ്ങൾ പതുക്കെ ഇനി അങ്ങോട്ട് നടന്ന് അവിടെ കുറച്ചേരം വെയിറ്റ് ചെയ്ത് ബോട്ട് ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ കാണാം. ഇതാണ് വ്യൂ, മനസ്സിലായോ? അമേരിക്കൻ സൈഡിൽ നിന്ന് കാണുന്നതല്ല. ഇതാണ് അടിപൊളി വ്യൂ. അടുത്തേക്ക് പോകണില്ല, എൻ്റെ ഫോണ് താഴെ പോകും. കാണുന്ന ഹോട്ടൽ ശൃംഖല ഉണ്ടോ? മാരിയോട്ട്, എംബസി സ്യൂട്ട്സ്, ടവർ ഹോട്ടൽ. അപ്പോൾ അവിടുത്തെ ഹോട്ടലിൽ നമുക്ക് ബുക്ക് ചെയ്യാം. അതായത് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രാത്രിയോ അല്ലെങ്കിൽ പകലൊക്കെ കാണുമ്പോൾ നമ്മൾ അവിടെ താമസിക്കുന്ന സമയത്ത് ഈ ഫോൾസ് വ്യൂ കാണാം. ലേക്ക് വ്യൂ അല്ല, ഫോൾസ് വ്യൂ. 2 ടൈപ്പ് വ്യൂ ഉണ്ട്. ഫോൾസ് വ്യൂ ഉണ്ട്, ലേക്ക് വ്യൂ ഉണ്ട്. പിന്നെ അതിനോടൊപ്പം തന്നെ സിറ്റി വ്യൂ എന്ന് പറഞ്ഞിട്ട് അവർ ഇടുന്നു. പക്ഷേ അപ്പോൾ നമ്മൾ കെയർഫുൾ ആയിരിക്കുക. നമ്മൾക്ക് ഈ വ്യൂ കാണണം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഹോട്ടൽ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് ഫേസ് ചെയ്യുന്ന വിൻഡോസിൽ വേണം റൂം എടുക്കാൻ. അപ്പോൾ റൂമുകൾ തന്നെ പല ടൈപ്പ് ഉണ്ട്. എബവ് 3 ഫ്ലോറിന് മേലുള്ള റൂംസിൽ മാത്രമേ വ്യൂ കിട്ടുള്ളൂ. അപ്പോൾ അതിന് താഴെ റൂം എടുത്തിട്ടുണ്ടെങ്കിൽ എളുപ്പം നിങ്ങൾക്ക് വ്യൂ കിട്ടിയെന്ന് വരില്ല, വ്യൂ കിട്ടില്ല. അതാണ് കാര്യം. ലേക്ക് വ്യൂ ഉണ്ട്, അതുപോലെ തന്നെ ഫോൾസ് വ്യൂ ഉണ്ട്, സിറ്റി വ്യൂ ഉണ്ട്. അപ്പോൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് നോക്കി ബുക്ക് ചെയ്യുക. ഒബ്വിയസ്ലി അത് വീക്കെൻഡുകളിലും അതുപോലെ തന്നെ പബ്ലിക് ഹോളിഡേയ്സ് സമയങ്ങളിലും അവർ റേറ്റ് കൂട്ടിയിടും. $200-300 ഒക്കെ ആയിരിക്കും പെർ ഡേ. അല്ലാത്ത ദിവസങ്ങളിൽ വീക്ക് ഡേയ്സ് ഒക്കെ ആണെങ്കിൽ ഇറ്റ് ക്യാൻ ബി $100. അപ്പോൾ ആ കാണുന്ന പിങ്ക് ബോട്ടാണ് നമ്മുടെ കാനഡ ബോട്ട്. അതിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സാം ലേറ്റാന്നുള്ള ടെൻഷനിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ബോട്ടിൻ്റെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ജെഫ് സാർ ഒരു കാര്യം പറഞ്ഞു. ഒരു പരിചയക്കാരൻ ബോട്ടിൻ്റെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അതാരാണ് ആ പരിചയക്കാരൻ? പരിചയക്കാരൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബറാണ്. സബ്സ്ക്രൈബർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാറിൻ്റെ ഒക്കെ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ ബേസിസിൽ പുള്ളി കാറ് പോയി വാങ്ങി സെയിം സ്ഥലത്ത് തന്നെ ലോൺ പെട്ടെന്ന് അപ്രൂവലായി കിട്ടി. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിന് പുള്ളിയുടെ ഫസ്റ്റ് ലോങ് ട്രിപ്പാണ് നയാഗ്രയിലേക്ക്. അപ്പോൾ നമ്മൾ ക്രിസ്റ്റി ആൻഡ് ജെയ്സ് അവർ 2 പേരും അവിടെ ഉണ്ടാവും. അവരെയും കൂടെ നമുക്ക് ഈ വീഡിയോയിൽ പരിചയപ്പെടാം. അപ്പോൾ ഞങ്ങളൊരു ടിക്കറ്റിങ്ങിൻ്റെ അവിടെ എത്തി. ഇതിൻ്റെ ടിക്കറ്റ് നിങ്ങൾക്ക് ഓൺലൈനിൽ വാങ്ങിക്കാവുന്നതാണ്. പിന്നെ ഇവിടെ വലിയ ക്യൂ ഒന്നുമില്ല. ഓൺലൈനിൽ വാങ്ങിക്കണമെങ്കിൽ അഡൾട്ട്സിന് $33, കുട്ടികൾക്ക് എബവ് 3 yearsന് $23. സോ ഓൺലൈനിൽ ടിക്കറ്റ് വാങ്ങിയ കാരണം ദിസ് വേ ടു ബോർഡിംഗ് എന്നുള്ള വഴി കൂടെ പോയിക്കൊള്ളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഞങ്ങള് താഴെ ഭാഗത്തേക്ക് എത്തി. പക്ഷെ ഇതുവരെ ഒരു ടിക്കറ്റ് ചോദിച്ചില്ലല്ലോ ജെഫേ. അറിയില്ല, നമുക്ക് ടിക്കറ്റ് വെറുതെ പറ്റിക്കപ്പെട്ട. അത് ചിലപ്പോ അവിടെ ചോദിക്കായിരിക്കും. വാ. ആ കാണുന്ന സ്റ്റീൽ സ്ട്രക്ചർ ഉണ്ടോ, അത് ആക്ച്വലി ഡോക്കാണ്. അതായത് നമ്മുടെ ഇവിടുത്തെ ഇപ്പോൾ നമ്മൾ പോകാൻ പോകുന്ന ക്രൂസ് ആ ബോട്ട് കയറ്റിയിടുന്ന സംഭവമാണ്. അതായത് വർഷങ്ങളിൽ ഈ തണുപ്പൊക്കെ വരുമ്പോൾ, അതായത് നയഗറ ഫാൾസ് ഒരിക്കലും ഫ്രോസൺ ആവില്ല, എന്നാലും തണുപ്പൊക്കെ കൂടുന്ന സമയത്ത് അവർ കയറ്റിയിടും. അങ്ങനത്തെ അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്തിട്ട് പുറത്തിറക്കുക എല്ലാ ആ അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സംഭവമാണത്. സോ കാനഡ സൈഡിലെ പിങ്ക് ജാക്കറ്റ് ഞങ്ങൾക്ക് കിട്ടി. എല്ലാവർക്കും കിട്ടിയില്ലേ? ഞങ്ങൾ വെച്ച ജാക്കറ്റും കാശ് കൊടുത്ത് വാങ്ങേണ്ടി വരുന്നു. ഞങ്ങള് തൊട്ടടുത്ത് ഈ സാധനം ജാക്കറ്റ് തരും. എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ എപ്പോഴും കണ്ടുമുട്ടെന്ന് പറഞ്ഞ ക്രിസ്ത്യൻ ചേച്ചിതാണ്. ക്രിസ്ത്യൻ ചേച്ചിന്റെ ഫ്രണ്ട്സ് ആണ്. പേര് എനിക്കറിയില്ല, സോറി. അലൻ. ഇത് ജെഫൻ. Thank you for choosing Niagara City Cruises. Separated by Luna Island. Goat Island is much larger and എനിക്ക് ഫോണ് പിടിക്കാനൊരു ധൈര്യക്കുറവുണ്ട്. മൊത്തത്തിൽ നനഞ്ഞ് കുളിച്ചിട്ടുണ്ട്. ഈ ജാക്കറ്റൊക്കെ തരും, പക്ഷെ വലിയ കാര്യമൊന്നുമില്ല. നല്ല നനഞ്ഞ് കുളിച്ചിട്ടുണ്ട്. പക്ഷെ നല്ല ഫൺ റൈഡാണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്യണം. ആ കാണുന്ന US സൈഡിലെ ആൾക്കാരെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ 11 മണിക്കാണ് ഇതിൽ കയറിയത്. സമയം 11:30 ആവണം. ഒരു ഹാഫ് ആൻ അവർ ടൈം റൈഡ് ഉണ്ട്. അരമണിക്കൂറുണ്ട് കറക്റ്റ് ആയിട്ട്. എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി ട്രിപ്പായിരുന്നു. താഴെയായിരുന്നോ ജെഫ്? താഴെയായിരുന്നു. താഴത്ത് നല്ല വ്യൂ ഉണ്ട്. താഴത്ത് നല്ല ലോവർ വ്യൂ അടിപൊളിയായിരുന്നു. ഡാനി ഓൾസോ എൻജോയ്ഡ്. വി ടുക്ക് സം വീഡിയോസ്. അടിപൊളി. സാം കിടന്ന് തുള്ളായിരുന്നു. യു എൻജോയ്ഡ് സാം? ബോട്ട് റൈഡ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങണ ഭാഗത്ത് നമ്മളെ ചുറ്റിക്കാൻ ഇങ്ങനെ സോവനീർ സെക്ഷൻസ് വെച്ചിട്ടുണ്ട്. സാം സ്റ്റേ മേപ്പിൾ സിറപ്പ് ഉണ്ട്, കുറെ കാനഡ സ്റ്റൈൽ നയഗറ സ്റ്റൈൽ ജാക്കറ്റ്സ് ഒക്കെ ഉണ്ട്, കാനഡ മാഗ്നറ്റുകളുണ്ട്. സോ ഫൈനലി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ക്രൂസ് കഴിഞ്ഞു. ഞങ്ങളിപ്പോൾ പിള്ളേർക്ക് എല്ലാവർക്കും വിശന്ന് തുടങ്ങി. അപ്പോൾ മറ്റേ ക്ലിഫ്റ്റൺ ഹിൽ ഭാഗത്ത് കുറേ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, അവിടെ പോയി കഴിക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ പോയി. പക്ഷെ ഇപ്രാവശ്യം നല്ല ഇന്ത്യയിലേക്ക് പോകുന്നില്ല. എന്തെങ്കിലുമൊക്കെ ബർഗറൊക്കെ കഴിച്ച് ഇന്നത്തെ ദിവസം അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ 4 പേർക്കും ബർഗറാണ് ഓർഡർ ചെയ്തത്. ഇതിൻ്റെ ടോട്ടൽ കണ്ടോ, 33.86. ഏറ്റവും ചെറിയ കുട്ടി ഏറ്റവും മുമ്പിൽ പോയി നിൽക്കുന്നുണ്ട്. എന്താണ്ട് ഒരു റോളർ കോസ്റ്ററിന്റെ സംഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ജെഫ്സാർ ടിക്കറ്റ് എടുത്ത് പോയി കാലിട്ടുണ്ട്. കാണിച്ചു തരാം. ആർക്കും എക്സൈറ്റ്മെന്റ് കൂടുതൽ? എനിക്ക് ഇപ്പൊ എക്സൈറ്റ്മെന്റ് ഒന്നും ഇല്ല. എന്താ പിള്ളേർക്ക് ആകെ വിഷമമായി തോന്നി. ആ കാണുന്നതാണ് സംഭവം. മുമ്പിലിരിക്കണ ബാക്കിലിരിക്കണ? Are you ready, Sam? പാരകളിലെ ബിരിയാണിക്ക് പോലും ഞാൻ ഇത്രയും ക്യൂ നിന്നിട്ടില്ല. എത്ര നേരം ഈ ഒരു കാപ്പിക്ക് വേണ്ടി കാത്തുന്നറിയോ? ഭയങ്കര ക്യൂ. അരമണിക്കൂറൊന്നുമല്ലേ? ആകെ $1 കാപ്പിക്ക്. അതിനാണ് ഓഫർ ഉണ്ട്. ഓഫർ ഇമ്പോർട്ടൻസ് ആപ്പ് യൂസ് ചെയ്ത് നല്ല ഓഫേഴ്സ് കിട്ടും. പക്ഷെ എന്നാലും എന്താ പറയാ, ക്യൂവിൽ തന്നെ നിൽക്കണ്ടേ? അത് വേണം. അപ്പോൾ ഞങ്ങൾ നടന്ന് തളർന്ന് അവസാനം ഒരു പ്ലേ ഏരിയ കയറിയിട്ട് 2 മണിക്കൂറോളം കളിച്ചു. ഇനിയിപ്പോൾ ഞങ്ങൾ ഇന്ന് തിരിച്ച് കിച്ചണിലേക്ക് പോകുന്നില്ല. ഇന്ന് ഇവിടെ ഹോട്ടലിൽ സ്റ്റേ ചെയ്യാനാണ് നമ്മുടെ ജെഫിൻ സാറിന്റെ മാസ്റ്റർ പ്ലാൻ.
ആ പ്ലാൻ അനുസരിച്ച് route to Oaks Hotel overlooking the falls. Hotel. Proceed to the route. ഓവർലുക്കിംഗ് ദ ഫോൾസ് എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഫോൾസ് ഉണ്ടോ ഇല്ലെന്ന് അറിയില്ല. ഞങ്ങൾ ഇവിടെ നോക്കിയിട്ട് ഹോട്ടലിന്റെ പേരൊന്നും എവിടെയും കാണാനില്ല. എന്റെ ഡൗട്ട് ഇനി വിൻഡോയില് ഫോട്ടോ ഒട്ടിച്ചിട്ടാണോ ഫോൾസ് എന്ന് അറിയില്ല. മറ്റേ ക്രൂസിലുണ്ട്, മറ്റേ ഷിപ്പ് ക്രൂസില് മറ്റേ ചില ലോവർ ഡെക്കില് പിക്ചർ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ റൂം. ഫോൾസിന്റെ വ്യൂ കാണാൻ പറ്റും എന്നാണ് പറയുന്നത്. 14th ഫ്ലോറിൽ പോയി ഒന്നും കൂടി കാണാൻ പറ്റുന്ന അറിയാം. പക്ഷെ ഇവിടെ നമുക്ക് നോക്കാം. പിക്ചർ അല്ല അല്ലേ? പിക്ചർ അല്ല, അടിപൊളിയാക്കട്ടാ. എന്താ പറയാ, 3 സ്റ്റാർ ആണെങ്കിലും വലിയൊരു ഓവർ ഇത് പറയാൻ പറ്റില്ല അല്ലേ? കുഴപ്പമില്ലെന്ന് പറയാൻ പറ്റില്ല. ഒരു എയിമായില്ല. ബാത്റൂം എന്നൊക്കെ ഒരു ചെറുതാണ്. വ്യൂ ഉണ്ടല്ലോ. വീണ്ടും ഇത് കോംപ്രമൈസ് ചെയ്യണമെന്ന് നോക്കണ്ട. ചായയും കാപ്പി പറയാന്ന് പറയുന്നത്. സീൻ ചെറിയ രീതിയിൽ കോൺട്രയായി. എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രീമതിക്ക് പെട്ടെന്ന് ഭയങ്കര തലവേദനയും പിന്നെ അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ആകെ ഡൗണായി. ഞാൻ പോയിട്ട് വേറെ ഹെഡ്ബില്ലൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഉറക്കത്തില്ല. അപ്പോൾ നൈറ്റിലുള്ള സീൻസൊക്കെ ഞാനും ഡാനി മാത്രമായിട്ട് പോകേണ്ടി വരും. അപ്പോൾ സാം ഉറങ്ങി, ശ്രീമതി ഉറങ്ങി. അപ്പോൾ ഗുഡ് മോർണിംഗ്. ഇത് ഞങ്ങൾ അടുത്ത ദിവസമാണ്. സമയം 5:15 ഇന്ന്. എല്ലാവർക്കും തിരിച്ച് സ്കൂള്, ക്ലാസ്, ഡേ കെയർ എല്ലാം ആയിട്ടുള്ള കാരണം ഞങ്ങൾ പെട്ടെന്ന് ഇപ്പം തന്നെ ഇറങ്ങുകയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഹോട്ടൽ റൂം. ഈ വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് ജെഫ് സാർ ഈ റൂം ബുക്ക് ചെയ്തത്. അപ്പോൾ 120 കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ വന്നപ്പോൾ ടാക്സ്, HST, ബാക്കി ST എല്ലാം കൂടെ 180 ആയി. അതുകൂടാതെ പാർക്കിങ്ങിന് വേണ്ടി ഒരു 35 എക്സ്ട്രാ വേറെ ചാർജ് ചെയ്തു. സോ അതൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു എക്സ്പെൻസ് അതിൻ്റെ വന്നു. പിന്നെ പറയാനുള്ളത്, ഹോട്ടൽ റൂം ലൈക്ക് ആ ഒരു എമൗണ്ടിന് ഒരു ആവറേജ് റൂമാണ്. ഭയങ്കര ലിമിറ്റഡ് ഫെസിലിറ്റീസ് ആണ്. ലൈക്ക് ഈവൻ തുണി ഇടുന്ന ഹാങ്ങർ പോലും ഉണ്ടായിരുന്നില്ല. കുറ്റം പറയല്ല, എന്നാലും ഈ വ്യൂ മാത്രമാണ് ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ളത്. പാർക്കിങ്ങിനൊക്കെ എക്സ്ട്രാ ഫീ ചാർജ് ചെയ്യുന്നത് മോശമല്ലേ. പിന്നെ നയഗ്രയിൽ വരികയാണെങ്കിൽ ആ ക്രൂസ് മെയിൻ ഹൈലൈറ്റാണ്. അതെന്തായാലും കണ്ടിരിക്കണം. അതിൻ്റെ റേറ്റ് 32 അറ്റ്ലീസ്റ്റ് ഓക്കെ എന്ന് പറയാം. പക്ഷെ ബാക്കിയുള്ള അട്രാക്ഷൻ എല്ലാം ഭയങ്കര ഓവർ പ്രൈസ്ഡ് ആണ്. ഇവൻ കുട്ടികളായിട്ടൊരു സ്ഥലത്ത് കയറണമെങ്കിൽ തന്നെ ഒരു കുട്ടിക്ക് ഈവൻ ആ സോഫ്റ്റ് പ്ലേ ഏരിയ പോലും നല്ല റേറ്റ് ഉണ്ടായിരുന്നു. $12 എങ്ങനെ അല്ല, $12 കുട്ടികൾക്കും പിന്നെ അഡൾട്ടിന് വേറെ, കൂടെ നിൽക്കുന്ന ആൾക്ക് വേറെ ചാർജ്, അങ്ങനെയൊക്കെ ചാർജൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അട്രാക്ഷൻസ് ഓവർ പ്രൈസ്ഡ് ആണ്. നയഗ്രയിൽ വന്ന് ജസ്റ്റ് ആ ഫോൾസ് മാത്രം കണ്ട് ക്രൂസ് എടുത്ത് തിരിച്ച് പോവുകയാണെങ്കിൽ പോകാം. ഇതുപോലെ ഓവർനൈറ്റ് സ്റ്റേ ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഹോളിഡേ ടൈം അല്ലെങ്കിൽ ഇത്രയും ചാർജ് വരില്ല, ഇതിൻ്റെ പകുതി ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് നയഗ്രയിലത്തെ കാര്യങ്ങൾ. പിന്നെ ഫുഡിൻ്റെ ഓപ്ഷന് കുറേ കടകളുണ്ട് ഇവിടെ. എല്ലാവരുടെയും ഒരുവിധം സെയിം, എല്ലായിടത്തുള്ള ആവറേജ് പ്രൈസ് തന്നെയാണ്. ഇന്നലെ ഒരു മലയാളി കടയിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയിട്ട് ഫുഡ് കിട്ടാൻ വേണ്ടി 45 മിനിറ്റ് വെയിറ്റ് ചെയ്തതാണ്. അപ്പോൾ അവർ പറഞ്ഞ അവരുടെ ആവറേജ് വെയിറ്റിംഗ് ടൈം 30 ടൈമാണ്. അപ്പോൾ സ്റ്റൈലായിട്ടൊരു 45 മിനിറ്റ് കൊണ്ടാണ് ഫുഡ് വന്നത്. അപ്പോൾ കുട്ടികളെയും കണ്ട് എത്ര നേരം വെയിറ്റ് ചെയ്യുന്ന കാര്യം ആലോചിച്ച് നോക്കും. അപ്പോൾ ഫുഡിൻ്റെ കാര്യമൊക്കെ അതാണ്. അതുകൊണ്ട് തന്നെ ഫാസ്റ്റ് ഫുഡ് ആണെങ്കിൽ ഫാസ്റ്റ് കഴിച്ച് പോകാം. ഇത് ഇന്നലെ ഡിന്നറിൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നയഗ്രയിലെ വിശേഷങ്ങൾ. ക്രൂസ് എന്തായാലും പോകണം, ആ ഹോർഷൂടെ ഭാഗത്ത് എന്തായാലും പോകണം. പിന്നെ പിള്ളേരായിട്ട് പോകാൻ പറ്റിയ ചെറിയ അട്രാക്ഷൻസ് ഉണ്ട്. അതായത് ഈ സോഫ്റ്റ് പ്ലേ ഏരിയ അങ്ങനത്തെയൊക്കെ റേറ്റ് ഉണ്ട്. എന്നാലും അവർ എൻജോയ് ചെയ്യും. അതുകൊണ്ട് നമ്മളും കൂടെ നടന്ന് എൻജോയ് ചെയ്യുക, അത്ര തന്നെ. അപ്പോൾ വീണ്ടും അടുത്തുള്ള വ്ളോഗിൽ സന്ധിക്കുന്നവരെ ദിസ് ഇസ് ലൂബിന സൈനിങ് ഓഫ് ദ കക്കശ്ശേരീസ് വ്ളോഗ്. ജെഫിൻ സാർ തൊട്ട് കുറയിലുണ്ട്. ഇപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പറയാനായിട്ട് ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒണ്ടാരിയോയുടെ ടൂറിസം ടാക്സ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് ഒണ്ടാരിയോ ടൂറിസത്തിനെ പ്രൊമോട്ട് ചെയ്തിട്ടൊരു കാര്യം. അപ്പോൾ നമ്മൾ ടാക്സ് ഫയൽ ചെയ്യുമ്പോൾ ഈ ടൂറിസത്തിൻ്റെ അത് ക്ലെയിം ചെയ്യാൻ പറ്റും എന്നാണ് പറയുന്നത്. ഞങ്ങളിതൊരിക്കലും ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഇല്ല. പക്ഷേ ഇപ്രാവശ്യം അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ അതൊന്ന് ക്ലെയിം ചെയ്ത് നോക്കാൻ പറ്റുമോ എന്ന് നോക്കിയിരിക്കും.